ഭൂകമ്പത്തിന് സമാനമായ പ്രതിഭാസങ്ങൾ ചന്ദ്രനിലും നടക്കുന്നുണ്ടെന്ന് ചൈനീസ് ഗവേഷകരുടെ കണ്ടെത്തൽ. ഇത്തരം പ്രകമ്പനങ്ങളുടെ ഫലമായി ചന്ദ്രനിൽ സജീവമായ മണ്ണിടിച്ചിലുകൾ ഉണ്ടാകാറുണ്ടെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. സൺയാറ്റ് സെൻ സർവകലാശാല, ഫുഷോ സർവകലാശാല, ഷാങ്ഹായ് നോർമൽ സർവകലാശാല എന്നിവിടങ്ങളിലെ ഗവേഷകരുടേതാണ് ഈ കണ്ടെത്തൽ. 2009 മുതൽ ചന്ദ്രനിൽ 41 മണ്ണിടിച്ചിലുകൾ നടന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ചന്ദ്രനിലെ ഏറ്റവും അസ്ഥിരമായ 74 പ്രദേശങ്ങളുടെ 562 ചിത്രങ്ങൾ താരതമ്യം ചെയ്തുകൊണ്ടാണ് ഗവേഷകർ ഈ നിഗമനത്തിൽ എത്തിയത്. മണ്ണിടിച്ചിലുകൾ 30% ഉൽക്കാപതനങ്ങൾ മൂലമുണ്ടായതാണെങ്കിലും അവശേഷിക്കുന്നവ ചന്ദ്രപ്രകമ്പനങ്ങൾ മൂലം സംഭവിച്ചതാണെന്നാണ് ചൈന മോർണിംഗ് പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോളോ ദൗത്യങ്ങൾക്കിടയിൽ ചന്ദ്രകമ്പങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ചന്ദ്രനിലെ ആന്തരിക പ്രവർത്തനങ്ങൾ നിലച്ചുവെന്നായിരുന്നു പൊതുവായ ധാരണ. ഇത് ചന്ദ്രനിലെ ഭൂകമ്പ സമാന സാധ്യതകളെക്കുറിച്ചുള്ള പഠനങ്ങൾ ഏറെക്കുറെ അവഗണിക്കപ്പെടാൻ കാരണമായെന്ന് പഠനം എടുത്തു പറയുന്നു. എന്നിരുന്നാലും മണ്ണിടിച്ചിലുകൾ താരതമ്യേന ശക്തി കുറഞ്ഞവയാണെന്ന് ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഇത്തരം സാഹചര്യങ്ങളെ സംബന്ധിച്ച ഭൂമിയിൽ നിന്നുള്ള വിലയിരുത്തലുകൾ ചന്ദ്രനിൽ പൂർണ്ണമായും പ്രായോഗികമാകണമെന്നില്ല. കുത്തനെയുള്ള ചരിവുകൾക്ക് സമീപമുള്ള പ്രവർത്തനങ്ങൾക്ക് അവ കൂടുതൽ ഭീഷണി ഉയർത്തിയേക്കാമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ഏതാനും ദശലക്ഷം വർഷങ്ങളായി ചന്ദ്രൻ നിശബ്ദമായ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ടെന്നും അതിന്റെ വലിപ്പം ഗണ്യമായി കുറയുന്നുണ്ടെന്നും കഴിഞ്ഞ വർഷം അമേരിക്കൻ ബഹിരാകാശ ഏജൻസി കണ്ടെത്തിയിരുന്നു. 1969 1977 ഇടയിൽ അപ്പോളോ ബഹിരാകാശ യാത്രികർ ചന്ദ്രനിൽ വിന്യസിച്ച സീസ്മോമീറ്ററുകൾ ചന്ദ്രനിലെ ആയിരക്കണക്കിന് പ്രകമ്പനങ്ങളാണ് രേഖപ്പെടുത്തിയതെന്ന് നാസ വ്യക്തമാക്കുന്നു. ഭൂകമ്പത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ചന്ദ്രനിലെ പ്രകമ്പനങ്ങൾ. ഭൂമിയിലെ പ്രകമ്പനങ്ങൾ സെക്കൻഡുകളോ മിനിറ്റുകളോ മാത്രം ദൈർഘ്യമുള്ളവയാണ്. എന്നാൽ ചാന്ദ്രചലനങ്ങൾ മണിക്കൂറുകളോളം നീണ്ടുനിൽക്കും. ഇത്തരം പ്രകമ്പനങ്ങൾ ചന്ദ്രോപരിതലത്തിലെ ഘടനകൾക്ക് കേടുപാടുകൾ വരുത്തുകയോ മണ്ണിടിച്ചിൽ പോലെയുള്ള പ്രതിഭാസങ്ങൾക്ക് കാരണമാവുകയോ ചെയ്യാം. ചന്ദ്രനിലെ പ്രകമ്പനങ്ങൾ വിക്ഷേപണ വാഹനങ്ങളെ അസ്ഥിരപ്പെടുത്തുകയോ ഉപരിതല പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയോ ചെയ്യുമെന്നാണ് നാസയുടെ കണ്ടെത്തൽ.